പട്ട് ഷോ ആണല്ലോ നിങ്ങൾക്ക്. അറിയണ്ടേടാ കൊപ്പന്മാരെ. ആൽബിൻ അവിടെ എനിമി ഉണ്ട്. ഫുൾ സ്കോഡ്. ഞാൻ അവൻ്റെ കൊണ്ട് പോകണം. ഒരു സ്കോഡല്ലേ ഉള്ളായിരുന്നു. അവിടെ ബോട്ട്. താഴെയാണ് പ്ലെയർ ആണോ എന്തോ എടാ ഇതിന്റെ മണ്ടയുണ്ടോ? ഇതിന്റെ മണ്ടയുണ്ടോ? ഇതിന്റെ മണ്ടയുണ്ട്. അയ്യേ ഉണ്ടെങ്കി ഇപ്പൊ എടുത്തു. ഓ അടിച്ചാണ്ട് സെറ്റിലുണ്ട് മേളിൽ ഓപ്പണിങ്. ഏറ്റൊക്കെ കിട്ടിയില്ലേ? പൊള്ളി തീർത്തുവിട്ടല്ലേ? 3 പേരേ ഉള്ളു. നമ്മൾ അടിച്ചിടും. പിന്നെ അല്ല വീടിനകത്തൊരു വെള്ളം അപ്പുറത്തല്ലേ? Marked a location. Finish ada. Very good, nice play. Kandi no kai free fire endu. Lag. M4 എടുക്കണ്ടേ? ഓ ഡാർക്ക് പൊളി. കളി റെക്കോർഡ് ആവുന്നുണ്ട്. ഓപ്പണിംഗ് കയറി അല്ല കവർ കയറി ഞങ്ങള്. ഒരുത്തൻ മറ്റേ കണ്ടെയ്നർ സെറ്റിലേക്ക് പോയി.
കണ്ണെടുത്തില്ല പോത്ത്. ഓ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. Excellent work. വേമ്പോ കാന വേമ്പോ. Excellent work. എടാ റഷ് അവൻ നല്ല ലിറ്റാണ് അവനെ. ഒരുത്തരെ നോക്കാവുള്ളൂ. അമ്മ റഷ് എടാ ഷാമ വേഗം വന്നടാ. ഓ അമർ ഋഷിടാ. ഓ അടുത്ത് വന്നാ അത് പൊളി. വേമ്പ നീ നോക്കാല്ലേ. വട്ടാണെങ്കിൽ സോണി കണ്ട വണ്ടി അടി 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 അടി. ഓ ഫക്ക്. Let's go. Let's go. മേളിൽ കയറാം. പൊട്ടി തൊട്ടിരിക്കും. ഞാൻ അടിച്ചായിരുന്നു. പൈപ്പോ 4 പേരും കൂടി 4 പെട്ടെന്ന് കയറും. പെട്ടെന്നാണ് പറഞ്ഞത്. ഈസ്റ്റ് 105. Marked a location. ആ റിജിന്റെ കളി കിടക്കുന്നുണ്ട്. കിടക്കുന്ന റൈറ്റ് സൈഡില് ആണ്ടത് ആ തുമ്പ്. ഓ തമ്മ നീ എന്നെ പൊക്ക്. ആ റിഡ്ജിന്റെ ബാക്കിൽ ഒരുത്തനുണ്ട്. നേരിട്ട് കൊല്ലും. ആ റിഡ്ജിന്റെ ബാക്കിൽ ഒരുത്തനുണ്ട്. നീട് വന്നു. ചാളുണ്ടായിരുന്നു. ഓ ആണ്ട്ര കിടക്കുന്ന ഒരു വീഡിയോ ആയി. മറ്റേവന് ലാസ്റ്റ് സിനിമയാ റഷ്യ. ആൽവിന് കിട്ടി. അയ്യോ പൊളിച്ചിട്ടായിരുന്നു. എന്റെ പൊന്നിടാമേ നോക്കി. It's caught in the crossfire.